മുന്തിരിത്തോപ്പിലെ കൂലിക്കാർ. വിശുദ്ധ മത്തായി 20:1-16 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് നാം ഇത് ചിന്തിക്കുന്നതിൻ്റെ ഉദ്ദേശം, ദൈവത്തിൻ്റെ കരുണയും ഔദാര്യവും മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകളാൽ തിട്ടപ്പെടുത്താവുന്നതല്ല എന്ന് മനസ്സിലാക്കുവാൻ. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ദിവസം 1 ദിനാർ എന്ന വേലക്കാരോട് പറഞ്ഞു. അവരെ തൻ്റെ തോട്ടത്തിലേക്ക് അയച്ചു. 3 മണിനേരത്ത് അയാൾ തെരുവിലെത്തി വേറെ ചിലരെ കണ്ട് അവരോടും, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് പോയിക്കൊള്ളുവിൻ, നിങ്ങൾക്ക് ന്യായമായിട്ടുള്ളത് തരാം എന്ന് പറഞ്ഞു. അവർ പോയി. അയാൾ വീണ്ടും 6 മണിനേരത്തും 9 മണിനേരത്തും തെരുവിൽ ചെന്ന് അങ്ങനെ തന്നെ ചെയ്തു. 11 മണിനേരത്തും അയാൾ ചെന്ന് മിനക്കെട്ട് നിൽക്കുന്ന വേറെ ചിലരെ കണ്ട് അവരോട്, നിങ്ങൾ ദിവസം മുഴുവനും വേലയില്ലാതെ നിൽക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അവർ അവനോട്, ആരും ഞങ്ങളെ കൂലിക്ക് വിളിക്കാതിരിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അവൻ അവരോട്, നിങ്ങളും മുന്തിരിത്തോപ്പിൽ പോയിക്കൊള്ളുവിൻ, ന്യായമായത് നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞു. സന്ധ്യയായപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വേലക്കാർക്ക് കൂലി കൊടുക്കാൻ തൻ്റെ ഭവന വിചാരിപ്പുകാരനെ ഏർപ്പാട് ചെയ്തു. അവസാനം വന്നവൻ തുടങ്ങി ആദ്യം വന്നവൻ വരെ എന്ന ക്രമത്തിൽ കൊടുക്കുക എന്ന് പറഞ്ഞു. 11 മണിനേരത്ത് വന്നവർ വന്ന് ഓരോ ദിനോറ വാങ്ങിച്ചു. ആദ്യം വന്നവർക്ക് കൂടുതൽ കിട്ടുമെന്ന് അവർ വിചാരിച്ചു. അവർക്കും ഓരോ ദിനോറ കിട്ടി. അത് വാങ്ങിയിട്ട് അവർ വീട്ടുടമസ്ഥനെതിരായി പിറുപിറുത്തു. അവസാനം വന്ന ഇവർ 1 മണിക്കൂർ മാത്രമല്ലേ വേല ചെയ്തുള്ളൂ, പകലത്തെ ഭാരവും ചൂടും സഹിച്ചവരായ ഞങ്ങളോട് അവരെ അങ്ങ് തുല്യരാക്കിയല്ലോ എന്ന് പറഞ്ഞു. അതിന് ഉടമസ്ഥൻ അവരോട്, ഞാൻ ഒരന്യായവും ചെയ്തില്ലല്ലോ, 1 ദിനാറ് അല്ലയോ നീ എന്നോട് പറഞ്ഞത്, നിന്റേത് നീ വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക, നിനക്കെന്നതുപോലെ ഈ അവസാനത്തവനും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അഥവാ എൻ്റേത് കൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുവാൻ എനിക്കധികാരമില്ലയോ, ഞാൻ നല്ലവനാകൊണ്ട് നിനക്ക് അസൂയയോ എന്ന് പറഞ്ഞു. ഈ ഉപമയിൽ തോട്ടം ദൈവരാജ്യവും തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കർത്താവും വേലക്കാർ നാമമാണ്. ഈ ഉപമയിലെ പ്രധാന സന്ദേശങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. 1, നിത്യജീവന്റെ അനുഭവം നേരത്തെ വന്നവർക്കും വൈകി വന്നവർക്കും എല്ലാം ഒരുപോലെയാണ്. 2, നാം എത്രയോ ചെയ്തുവെന്നതല്ല, എത്ര ആത്മാർത്ഥതയോടെ ചെയ്തുവെന്നതാണ് ദൈവം നോക്കുന്നത്. 3, ദൈവത്തെ നാം സേവിക്കുന്നത് എന്ത് പ്രതിഫലം ലഭിക്കുമെന്ന ചിന്തയോടെ ആകരുത്. 4, ദൈവത്തിൻ്റെ കരുണയും ഔദാര്യവും മനുഷ്യൻ്റെ കണക്കുകൂട്ടുകളിൽ തിട്ടപ്പെടുത്താവുന്നതല്ല. 5, പ്രതിഫലത്തിൽ മാത്രം കണ്ണുവെക്കുന്നവർക്കത് നഷ്ടമാകും.